ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. നമ്മളത് അല്ലെ 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങളാണെന്ന് നമുക്ക് നോക്കാനുള്ളത്. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ എന്താ പഠിച്ചത്? ഇന്നലെ 16ാമത്തെ അധ്യായത്തില് ദേവാസുര ഭാവങ്ങള് എന്താ പഠിച്ചേ? ദേവാസുര ഭാവങ്ങള്. ഇതിലെന്തൊക്കെയാ കണ്ടത് നമ്മൾ ഇന്നലെ? സൗണ്ട് കിട്ടുന്നില്ല. സൗണ്ട് എന്റെ പ്രോബ്ലം ആണോ? എന്റെ സൗണ്ട് ഉണ്ടോ? കേൾക്കുന്നുണ്ട്. പ്രഭുന്റെ ഫോണിൽ സൗണ്ട് നോക്കി ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ടാവും ചിലപ്പോ. പ്രഭു സൗണ്ട് കുറച്ച് വെച്ചിട്ടുണ്ടോ നോക്കിയ. ഓക്കെ ആയിണ്ടോ? അപ്പൊ നമ്മള് ഇന്നലെ 16ാമത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ പറഞ്ഞത്? ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായവർക്കുള്ള 26 ഗുണങ്ങൾ പഠിച്ചു. 26 ഗുണങ്ങൾ അർജുനന്റെ ഗുണങ്ങള്, 26 സ്വഭാവ സവിശേഷതകള് പഠിച്ചു. അസുരന്മാരുടെ അതുപോലെ തന്നെ അസുരികമായിട്ടുള്ളതും കണ്ടു. പിന്നെ അതിനുശേഷം വേറെന്താ കണ്ടത് നമ്മളതില്? പിന്നെ അർജുനൻ ഏതു ഗുണത്തിൽ പിറന്നവനാണെന്ന് പഠിച്ചു. മനസ്സിലായി. പിന്നെന്താ കണ്ടത്? പിന്നെ ആസുരിക സ്വഭാവം കൊണ്ട് നമുക്ക് നാശമല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി അല്ലെ. അവര് ഭഗവാൻ അറിയാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അവര് വീണ്ടും വീണ്ടും ഇവിടെ തന്നെ ജന്മം എടുത്തു പോവാണ്. അസുരയോനിൽ തന്നെയാണ്. പിന്നെന്താ പറഞ്ഞത്? നരകത്തിന്റെ കവാടങ്ങൾ, ക്രോധം, ലോഭം. പിന്നെ നമ്മള് എന്ത് ചെയ്യണം? മറികടക്കാനായിട്ട് ശ്രമിക്കണം അല്ലെ. ജീവാത്മാവിന്റെ 3 ദോഷങ്ങള്. ദോഷങ്ങളുണ്ട്. ജീവാത്മാവിന്റെ 4 ദോഷങ്ങള്. ഏതൊക്കെയാ 4 ദോഷങ്ങള് ജീവാത്മാവിലെ? ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്, പ്രവണത, തെറ്റുവരുത്താനുള്ള പ്രവണത, വ്യാമോഹം. പിന്നെ നമ്മൾ കണ്ടു. പിന്നെന്താ പറഞ്ഞത്? ചൈതന്യ മഹത്വത്തിലെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം എന്താണ്? അറിവില്ലായ്മ. ഭഗവാനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ. പിന്നെ മഹാപ്രഭു നൽകിയ ഉപദേശം കണ്ടിരുന്നു നമ്മൾ ഇന്നലെ അല്ലേ. ഭഗവാന്റെ നാമജപം കഴിക്കുക, ജനങ്ങളോട് പ്രസാദം കഴിക്കുക. നാമജപം, സേവനം, പ്രസാദം കഴിക്കുക. 3 കാര്യങ്ങളാ പറഞ്ഞത് അല്ലെ. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ നമുക്കൊക്കെ. ശരി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. ഇന്നത്തെ 17ാമത്തെ അധ്യായം നല്ലൊരു അധ്യായമാണ് ഇതും. 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ്? ശ്രദ്ധയോടെ ഇരിക്കുക, വിശ്വാസം. ശ്രദ്ധ എന്ന് പറയുമ്പോ വിശ്വാസം എന്നാണ് വരുന്നത് കേട്ടോ. ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറഞ്ഞാല് ഇപ്പൊ നമുക്കറിയാം, നമ്മളെന്താണ്, നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് ജീവാത്മാവ് വരുമ്പോ ആ ജീവാത്മാവ് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ആ ജീവാത്മാവിനെ ത്രിഗുണങ്ങള് സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ആ ത്രിഗുണങ്ങൾ സ്വാധീനിക്കുമ്പോ അതനുസരിച്ചാണ് ആരുടെ സ്വഭാവം വരുന്നത്? ജീവാത്മാവിന്റെ സ്വഭാവം വരുന്നത്. ആ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് വരുന്നത്? നമ്മുടെ പ്രവർത്തികളും വിശ്വാസവും ഒക്കെ വരുന്നത് അല്ലെ. നമ്മുടെ ഏതാണ് സ്വഭാവം വരുന്നത്? ആ ജീവാത്മാവിനെ ആ ത്രിഗുണങ്ങളിൽ സ്വാധീനിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഗുണം സ്വാധീനിച്ച ആ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സ്വഭാവം രൂപീകരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ പ്രവർത്തികളും വിശ്വാസങ്ങളും എല്ലാം വരുന്നത്. അതനുസരിച്ചല്ലേ നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ മനസ്സിലാക്കുന്നത്. സ്വഭാവം വരും, വിശ്വാസം വരും, പ്രവർത്തികൾ വരും, പിന്നെ അതെന്തായിട്ട് മാറും? നമ്മുടെ ശീലമായിട്ട് മാറും. അങ്ങനെയല്ലേ സംഭവിക്കുന്നത് നമുക്ക്. നമുക്കത് ശീലമായിട്ട് മാറും. അപ്പൊ ഈ അധ്യായത്തില് അതിനെ കുറിച്ചാണ്
നമുക്ക് പറഞ്ഞു തരുന്നത് ഓരോ വിഭാഗത്തിലുള്ളവർ. ഇപ്പൊ നമ്മൾ 3 ഗുണത്തിലുള്ളവരെ കണ്ടു. അതിൽ ഓരോ വിഭാഗത്തിലുള്ളവരുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ അത് എങ്ങനെയായിരിക്കും ഓരോരുത്തരിൽ നമുക്ക് കാണാം ഈ അധ്യായത്തില്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുനൻ ചോദിക്കാണ്. അർജുന ഉവാച യേ ശാസ്ത്ര വിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോരജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു ഈ ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാത്ത ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അവരെ ഭഗവാൻ വീണ്ടും വീണ്ടും ആസുര യോനിയിൽ തന്നെ താഴ്ന്ന തലങ്ങളിലേക്ക് അവർക്ക് ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ്. ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അവർക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ ചോദിക്കാണ്, ഈ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ എന്താണ് പറഞ്ഞ ഒന്നും പിന്തുടരാതെ അനുസരിക്കാതെ സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന ചെയ്യുന്നവര്, അങ്ങനത്തെവരെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അർജുനൻ ചോദിക്കുന്നത് അവരുടെ സ്ഥിതി എന്തായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഈ സത്വ രജോ തമോ ഗുണങ്ങളില് അവരതിലേതിലാണ് വരുന്നത് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത് ഭഗവാന്റെ അടുത്ത്. ഇപ്പൊ ഇവിടെ എന്താ പറയണത്? ഭഗവാൻ പറയാണ്, സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയത് ശ്രദ്ധാ സ ഏവ സഹ. വ്യത്യസ്തങ്ങളായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾ അനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ആ ത്രിഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് വ്യത്യസ്ത രീതിയിലുള്ള ആ പ്രകൃതി ഗുണങ്ങള്, ആ 3 പ്രകൃതി ഗുണങ്ങളില് ഏതെങ്കിലും ഒന്നിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ, അർജുനനെ വിളിക്കാണ്. ഭാരതകുലത്തിൽ ജനിച്ചത് കൊണ്ടാണ് അർജുനന് ഭാരതശ്രേഷ്ഠ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്, ഓരോ വ്യക്തിയും എന്ത് സംഭവിക്കാണ്? ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. ഏത് ഗുണത്തിലാണോ നമ്മൾ സ്ഥിതി ചെയ്യുന്നത് അതനുസരിച്ചുള്ള വിശ്വാസത്തെ നമ്മൾ വളർത്തിയെടുക്കുന്നു. അപ്പൊ താൻ ആർജിച്ച ഈ ഗുണങ്ങൾക്കനുസരിച്ച് ഓരോ ജീവാത്മാക്കൾക്ക് എന്താ സംഭവം? ജീവാത്മാക്കളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ നമ്മളിൽ ഏത് ഗുണമാണോ നമ്മളിൽ ഇരിക്കുന്നത് ആ ഗുണത്തിനനുസരിച്ചാണ് നമ്മളില് വിശ്വാസങ്ങള് വരുന്നത്. നമ്മൾ പറഞ്ഞു, ഇപ്പൊ സത്വഗുണത്തിലുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കുന്നു പറഞ്ഞു അല്ലെ. പിന്നെ അതുപോലെ തന്നെ രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ, രജോ ഗുണത്തിലുള്ളവര് ആരാധിക്കുന്ന പറഞ്ഞത്? ദേവന്മാരെ. സത്വഗുണത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കും. രജോ ഗുണത്തിലുള്ളവര് ആരെ? 3 തരത്തിലുള്ള മനുഷ്യര്. സത്വഗുണത്തിലുള്ളവര് ദേവന്മാര്, ഭൂതപ്രേത പിശാചികളും, പിന്നെ ആരെയാണ് ഒരെണ്ണം കൂടി പറഞ്ഞത്? ഓർമ്മയില്ല. തമോഗുണമുള്ളവര് ഭൂതപ്രേത പിശാചികളെയും ആരാധിക്കും. ഇപ്പൊ രജോ ഗുണത്തിലുള്ളവരോ? അസുരന്മാരെ. അസുരന്മാര് എന്താ പറയുന്നത് അവിടെ? ഏത് അധ്യായത്തിലാ കണ്ടത്? അത് കഴിഞ്ഞ അധ്യായത്തിലോ? വരും. നിങ്ങൾ മറന്നു, ഞാനും മറന്നു പെട്ടെന്ന്. മനുഷ്യരെ അല്ലേ? മനുഷ്യരാണ് കേട്ടോർമ്മ. 14. ഏതാ? 14ാമത്തെ അധ്യായത്തിലല്ലേ? നോക്കാം. ഇതിലെന്തായാലും ഈ അധ്യായത്തിൽ വരും. അപ്പൊ നമുക്ക് പറയാം. ആർക്കും ഓർമ്മയില്ലല്ലേ? പറഞ്ഞത് മനുഷ്യരെയാണെന്ന് ഒരു ഓർമ്മ. ഓരോരുത്തരുടെ ദേവന്മാരായിട്ട് ഇരുന്നിട്ട് അവരെ പൂജിക്കണവര് നോക്കാം നമുക്ക്. അതേ ഇവിടെ വന്നു. അസുരന്മാരാണ്. അസുരന്മാരതേ അടുത്ത സ്ലൈഡിൽ വന്നു. യജന്തേ സ്വാത്വികാ ദേവാൻ യക്ഷ രക്ഷാസി രാജസ പ്രേതാൻ ഭൂതഗണാംശേന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കും. രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കും. അപ്പൊ സാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും.
രാജസ സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ആരാധിക്കും? ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു പറഞ്ഞു. അപ്പൊ ഇവിടെ ഭഗവാൻ ഓരോ തരത്തിലുള്ളവര്, നമ്മൾ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ച് നമ്മൾ ആരെയാണ് ആരാധിക്കുക, ആരിലാണ് നമുക്ക് വിശ്വാസം ഉണ്ടാവുക എന്നുള്ളത് ഇവിടെ പറയാണ് ചെയ്യുന്നത്. അപ്പൊ രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണത്തിലുള്ള ഒരു ഭൂതപ്രേതാദികളെയും സാത്വികര് ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. കാമം ആസക്തി. ഇനി അടുത്ത ശ്ലോകം. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോജനഃ ദംഭാഹങ്കാര സംയുക്ത കാമരാഗാബലാന്വിതഃ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമമചേതസഃ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ അസുരന്മാരാണ്. ഇവിടെ എന്താ പറഞ്ഞത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ എങ്ങനെയുള്ളവരാന്ന് പറയുന്നത്? കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതരായിട്ട് നമുക്ക് ഒരു കാമം ഉണ്ടാവുക, ആഗ്രഹം കൂടുക, ആസക്തി ഉണ്ടാവുക, അതിൽ അമിതമായിട്ടുള്ള ആഗ്രഹം. ഇതോട് കൂടിയിട്ട് അഹംഭാവത്തോടു കൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിൽ കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ ആരാണ്? അസുരന്മാരാണെന്ന് പറയാം. ഇവരൊക്കെ അസുരന്മാരാണ്. അപ്പൊ ശരീരത്തില് നമ്മള് ഇപ്പൊ ശരീരത്തിനെ ദ്രോഹിക്കുന്ന രീതിയിൽ, ഇതില് ശരീരത്തിനെ ഉപദ്രവിക്കുന്ന രീതിയിൽ ശാസ്ത്രങ്ങളിൽ പറയാത്ത പ്രവർത്തികൾ, അതായത് മരണം വരെ സംഭവിക്കാവുന്നതാണ് ഇത്തരത്തിലൊക്കെ. ഇപ്പൊ തലയൊക്കെ മണ്ണിൽ കുഴിച്ചിട്ട് ചെയ്യാന്ന് പറയുന്നതാണ്, മരണം വരെ സംഭവിക്കും. ഇതിനൊന്നും ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഭഗവാൻ ഒരിക്കലും ഇതിനൊന്നും അനുകൂലിക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നതുകൊണ്ട് മരണം വരെ സംഭവിക്കാവുന്നതാണ്. ഇതിനൊന്നും കഠിന തപസ്സെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇതൊക്കെ ആരാണ്? വിഡ്ഢികളാണ് ചെയ്യുന്നത്. ആസുരിക സ്വഭാവത്തിലുള്ളവരാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്യുന്നത്. ഇവർക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. അവർ വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തന്നു. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപോ തഥാദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. അപ്പോ മനുഷ്യർക്ക് ഭക്ഷണത്തിലും എന്നുണ്ട്, ആരാധനയുടെ കാര്യത്തിൽ മാത്രല്ല, ഭക്ഷണത്തിലും എങ്ങനെയാണ് ഈ ഇഷ്ടാനിഷ്ടങ്ങള് ത്രിഗുണങ്ങളെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തില് നമ്മുടെ ഭക്ഷണത്തിലും എന്ത് വരും? ഇഷ്ടാനിഷ്ടങ്ങൾ വരും. അതുപോലെ തന്നെ യജ്ഞങ്ങള്, ദാനം, തപസ് എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇനി ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങളെ കുറിച്ചാണ് ഇതില് പറയുന്നത്. അപ്പൊ ഭക്ഷണത്തിന്റെ കാര്യത്തില് യജ്ഞങ്ങള്, ദാനം, തപസ് ഇതൊക്കെ ഏത് ഗുണമാണ് നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഭക്ഷണത്തിന്റെ ഇഷ്ടങ്ങള്, യജ്ഞങ്ങൾ ചെയ്യുന്നത്, ദാനങ്ങൾ ചെയ്യുന്നത്, തപസ്സുകൾ അനുഷ്ഠിക്കുന്നതൊക്കെ ഏത് ഗുണത്തിലാണ് നമ്മൾ നിൽക്കുന്നത് ആ ഗുണത്തിനനുസരിച്ച് നമുക്ക് വ്യത്യാസങ്ങളായിട്ടുണ്ടാവും. ഇനി അത് ഓരോന്നോരോന്നായിട്ടാണ് പറയുന്നത്. ഹരേ കൃഷ്ണ നോക്കാം, നമുക്ക് ശ്രദ്ധിച്ചോളാം. ഫസ്റ്റ് സത്വഗുണത്തെ പറയാണ്. ആയു സത്വബലാരോഗ്യം സുഖ പ്രീതി വിവർധനഃ രസ്യ സ്നിഗ്ധ സ്ഥിര ഹൃദ്യ ആഹാര സ്വാത്വിക പ്രിയഃ. ഫസ്റ്റ് എന്താ പറയണത്? സാത്വികരുടെ ഭക്ഷണത്തെ കുറിച്ചാണ് പറയണത്. സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദികരവുമായ ആഹാരമായിരിക്കും സ്വാത്വിക സ്വഭാവികൾ ഇഷ്ടം. അപ്പൊ സ്വാത്വികർക്ക് ഏത് തരത്തിലുള്ള ആഹാരമാണ് ഇഷ്ടം? ദീർഘായുസ് നൽകുന്നത്, പിന്നെ നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദികരവുമായിട്ടുള്ള ആഹാരമായിരിക്കും ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ എന്താ മനസ്സിലായത്? ഫസ്റ്റ് എന്താ പറയണ? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, നമുക്ക് ബലം തരുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നത്, പിന്നെ രസമായിട്ടുള്ളത്, പ്രീതികരമായിട്ടുള്ളത്, സ്നിഗ്ധമായിട്ടുള്ളതെന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് കൊഴുപ്പുള്ളതും ആസ്വാദികരമായിട്ടുള്ള ആഹാരമാണ് ആർക്കിഷ്ടം? സ്വാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടുന്നത്. അതായത് ശരീരത്തിന് ഓജസ്സും തേജസ്സും ഒക്കെ പ്രദാനം ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. ദീർഘായുസ് നൽകുക, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുക, ബലം നൽകുന്നത്, ആരോഗ്യത്തെയും സന്തുഷ്ടിയും സംതൃപ്തിയും ഒക്കെ വളർത്തുന്നതായിട്ടുള്ള
തരത്തിലുള്ള ഭക്ഷണമാണ് സ്വാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടുന്നത്. ഇപ്പൊ ഇത്തരത്തിലുള്ള നമ്മൾ പറഞ്ഞു, നമ്മൾ ഇപ്പൊ ഇസ്കോണില് ഭഗവാന് ഭക്ഷണം കൊടുക്കും, നമ്മള് ഫുഡ് ഓഫർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഓരോന്ന് വെച്ച് അതിലെല്ലാത്തിലും ഓരോ തുളസിയില ഇട്ടിട്ട് നമ്മൾ എന്താ ചെയ്യണം, ഭഗവാന് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളത് ഭഗവാന്റെ കാരുണ്യമായിട്ട് നമ്മളത് സ്വീകരിച്ച് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇനി അടുത്തത് രജോ ഗുണത്തിൽ പറഞ്ഞ കട്മളാലവണാത്യുഷ്ണോ തീഷ്ണ രുക്ഷ വിദാഹിനഃ ആഹാര രാജസസ്യേഷ്ട ദുഃഖ ശോകാമയപ്രദഃ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിതെളിക്കുന്നതാണ്. ഇപ്പൊ നമുക്ക് ക്ലാസ് കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ ഏത് ഗുണത്തിൽ വരുന്നതാണെന്നുള്ളത്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമുക്ക് വേഗം മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളല്ല, ഭക്ഷണം ഇല്ലാതെ ആർക്കും ഇല്ലല്ലോ. ഇവിടെ എന്താ പറയണത്, കയ്പ് ഇഷ്ടപ്പെടുന്നവര്, പുളിപ്പ്, ഉപ്പ്, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണം എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ് എന്ത്, ഇത്തരത്തിലുള്ള ഭക്ഷണം. അപ്പൊ നമുക്ക് ഭയങ്കര കയ്പുള്ളത് അല്ലെങ്കിൽ പുളിപ്പുള്ളത്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, കൂടുതൽ വരൾച്ചയായിട്ട് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് രാജസിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷണങ്ങൾ എന്താണ്, നമുക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കാരണമാകുന്നതായിരിക്കും ഇത്തരത്തിലുള്ള ഭക്ഷണം. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ എക്സ്ട്രീം ആയി കുറച്ച് കൂടുതൽ, ഇപ്പൊ നമുക്ക് ഭയങ്കര എരിവ് വേണം, ഉപ്പ് കൂടുതൽ വേണം, നല്ല ചൂട് വേണം, ഇത്തിരി കൂടി എക്സ്ട്രീം ആയിരിക്കും അവരുടെ. അപ്പൊ അങ്ങനത്തെവരാണ് ഏത് രാജസിക സ്വഭാവത്തിലുള്ളവർക്കാണ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്നത്. മൂന്നാമത്തെ യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചെയ്യത് ഉച്ഛിഷ്ടാമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. ഇനി താമസ സ്വഭാവികൾ ഏതാ ഇഷ്ടപ്പെടുന്നത്, 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണത്തെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ താമസ സ്വഭാവികൾ എന്ത് തരത്തിലുള്ള ഭക്ഷണം ഇഷ്ടപ്പെടുന്നത്, 3 മണിക്കൂർ മുന്ന് പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം അല്ലെങ്കിൽ തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്, താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ആരോഗ്യം ഊർജ്ജമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെ. പക്ഷെ ഇവിടെ എന്താ പറയണത്, നമുക്ക് സ്വാദ് നഷ്ടപ്പെട്ടിട്ടുള്ള, ദുർഗന്ധമുള്ളത്, തൊടാൻ കൊള്ളാത്ത അത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. അതായത് പഴക്കം ചെന്ന ഭക്ഷണങ്ങളാണ് കൂടുതൽ അവർ ഇഷ്ടപ്പെടുന്നതെന്ന് പറയാം. അങ്ങനത്തെ ഉള്ളതാണ് ഇഷ്ടം. ഇവിടെ പറയുന്നുണ്ട് 3 മണിക്കൂർ മുന്ന് പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ടത് എന്നൊക്കെ അല്ലെ. അപ്പൊ നമ്മള് സാധാരണ 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്ത ഭക്ഷണം ആണോ കഴിക്കാമല്ലോ അതിന് ശേഷമുള്ളതോ? നമുക്കത് നമ്മൾ തമോ ഗുണത്തിൽ വരുന്നതാണോ? അപ്പോ അതെന്തായിരിക്കും അങ്ങനെ പറയാൻ കാരണം? ഹരേ കൃഷ്ണ. ചില ആഹാരങ്ങൾ നമ്മൾ നേരത്തെ പാകം ചെയ്ത് വെക്കുമല്ലോ, ഒരു ഭക്ഷണം പാകം ചെയ്താൽ അത് 3 മണിക്കൂറിനുള്ളിൽ കഴിക്കണം, അല്ലെങ്കിൽ അത് കഴിക്കണം. അപ്പൊ നമ്മളൊക്കെ തമോ ഗുണത്തിൽ വന്നില്ലേ? അപ്പൊ നമ്മളിപ്പോ രാവിലെ വീട്ടിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉച്ചക്ക് കഴിക്കുകയാണെങ്കിൽ നമ്മൾ എന്നും കഴിക്കുന്നത് എന്താണ് അവിടെ പറയുന്നതിന്റെ അതിന്റെ ഒരു സത്യം മനസ്സിലായോ? എന്താണ് പറയുന്നതിന്റെ കാര്യം മനസ്സിലായോ? നമ്മള് ഫസ്റ്റ് സത്വഗുണത്തിൽ നമ്മൾ എന്താ വേണ്ടത്, നമുക്ക് ശരീരത്തിന് പ്രദാനം ചെയ്യുന്ന ഊർജം പ്രദാനം ചെയ്യുന്ന ഭക്ഷണമാണ് സാത്വിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടം എന്ന് പറഞ്ഞു അല്ലെ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്തിനാണ്? ഊർജം നിലനിർത്താൻ വേണ്ടി, ഊർജം കിട്ടാനായിട്ട് അല്ലെ, ആരോഗ്യം. അതെ. നമ്മള് ഭക്ഷണത്തിന്റെ സമയം വൈകുന്തോറും അപ്പൊ നമ്മൾ 3 മണിക്കൂർ എന്ന് പറയണത്, ഈ 3 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണോ അതിന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അത് നമുക്ക് കിട്ടും. ആ ഭക്ഷണത്തിന്റെ നമുക്ക് അതിൽ നിന്ന് കിട്ടും. അത് സമയം വൈകുന്തോറും എന്താ സംഭവിക്കുന്നത്, അതിന്റെ ആ ഒരു ഗുണം കുറഞ്ഞുകൊണ്ടിരിക്കും. ഭക്ഷണം കഴിക്കും, നമ്മള് വയറ് നിറയും, വിശപ്പ് മാറുന്നല്ലാതെ പക്ഷെ നമുക്ക് അതിൽ നിന്ന് എന്ത് കിട്ടില്ല, അതിന് നമുക്ക് വേണ്ടത് കിട്ടത്തില്ല, നമുക്ക് വേണ്ട ഊർജ്ജം കിട്ടത്തില്ല. അതെ. അതുകൊണ്ടാണ് 3 മണിക്കൂറിനുള്ളില് മുമ്പ് പാകം ചെയ്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന റീസൺ അതാണ്. അപ്പൊ നമുക്ക് അതിനുള്ളിലുള്ള ഭക്ഷണം ആകുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്, നമുക്കത് ശരിക്കും അതിന്റെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്കത് കുറവായിരിക്കും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണല്ലോ, നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് സാധാരണ ഇപ്പൊ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഈ രീതിയിൽ പോകുന്നവരാണ്.
ശരിക്കും ഭക്ഷണം കറക്റ്റ് ടൈമിൽ ഉണ്ടാക്കി കഴിക്കുന്നവരാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളവർക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ നമുക്ക് പിന്നെ നോക്കാം. അപ്പൊ ഇത്രയും എന്താ പറയാ, അവർക്ക് കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയായിരിക്കും പറയണത്. അപ്പൊ തമോ ഗുണത്തിലുള്ളവര് അഴുക്കും അതായത് പഴകിയ ഭക്ഷണമാണ് കഴിക്കുക. അപ്പൊ നമ്മള് 3 തരത്തില് ഉള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് കണ്ടു. സത്വഗുണത്തിലുള്ളവരുടെ, രജോ ഗുണത്തിലുള്ളവരുടെ, തമോ ഗുണത്തിലുള്ളവര്. സാത്വികർ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയാ പറഞ്ഞത് നമ്മള്? ഹരേ കൃഷ്ണ. സാത്വികർ ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യം സന്തുഷ്ടിയൊക്കെ തരുന്ന, ശരീരത്തിന് ഊർജവും ഓജസ്സും തേജസ്സും ഒക്കെ തരുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് സാത്വികർ ഇഷ്ടപ്പെടുന്നത്. പിന്നെ അടുത്തത് രജോ ഗുണത്തിലുള്ളവർ ഏത് ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു? കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങൾ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. മൂന്നാമത്തത് തമോ ഗുണത്തിലുള്ളവരോ? 3 മണിക്കൂറിന് മുമ്പ് പഴകിയ പാകം ഭക്ഷണം, ചെയ്ത സ്വാദില്ലാത്തത്, ആഹാരങ്ങൾ, ദുർഗന്ധം നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഭക്ഷണങ്ങൾ തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങള് തമോ ഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നു. മനസ്സിലായല്ലോ? 3 പേരുടെ ഭക്ഷണ രീതി നമുക്ക് കിട്ടി. ഇനി നമ്മള് യജ്ഞത്തെ കുറിച്ച് പറയാണ്. അപ്പൊ 3 തരത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ച് ഇപ്പൊ നമ്മൾ ഭക്ഷണം കണ്ടു. ഇനി യജ്ഞത്തെ കുറിച്ച് പറയാണ്. അഫലാകാംക്ഷി യജ്ഞോ വിധി ദിഷ്ടോയ ഇച്യത്തെ യഷ്ടവ്യമേവേതി മനഃ സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് സാത്വികമായ യജ്ഞം. അപ്പൊ സാത്വികമായ യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെ, ഫലോദ്ദേശം ഇല്ലാതെ, ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് സാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഫലോദ്ദേശം കർമ്മം ചെയ്യുക, ഫലം ആഗ്രഹിക്കുന്നില്ല, ശ്രദ്ധയോടുകൂടി ചെയ്യാണ്. വേദവിധി പ്രകാരമായിരിക്കും അത് ചെയ്യുന്നത്, വേദങ്ങളിൽ പറഞ്ഞ പ്രകാരമായിരിക്കും അത് ചെയ്യുന്നത്. പിന്നെ കർത്തവ്യബോധത്തോടെ ആയിരിക്കും ചെയ്യുന്നത്. അത്തരത്തിൽ ചെയ്യുന്ന യജ്ഞമാണ് എന്ത്? സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. ഇച്ചിരി കൂടുന്നുണ്ട്. കുറയ്ക്കണോ? ഓക്കെ, ഒന്നുകൂടി നോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നും കൂടി പറയണോ? ഈ പറഞ്ഞത് ഒന്നുകൂടെ പറയണം. ഇപ്പൊ നമ്മള് ഫസ്റ്റ് ഭക്ഷണത്തിന്റെയാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടത് അല്ലെ? ഈ അധ്യായത്തില് നമ്മൾ പറഞ്ഞ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചും യജ്ഞം, ദാനം, തപസ്, ഈ 4 കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ നമ്മൾ നോക്കുന്നത്. അതിൽ നമ്മൾ ഭക്ഷണത്തെ കുറിച്ച് ആദ്യം കണ്ടത് 3 ഗുണത്തിലുള്ളവരുടെ. ഫസ്റ്റ് നമ്മള് സാത്വികരുടെ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യം നൽകുന്നതും സന്തുഷ്ടവും സംതൃപ്തിയും തരുന്ന തരത്തിലുള്ള ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വികർ ഇഷ്ടപ്പെടുന്നത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ കൂടുതൽ കയ്പ്, പുളി, ഉപ്പ്, ചൂട്, വരൾച്ച, ഇത്തരത്തില് ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ആഹാര പദാർത്ഥങ്ങളാണ് രജോ ഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. അത് നമുക്ക് എന്തിന് ഇടവരുത്തുന്നതാണ്? അസുഖങ്ങൾക്ക് ഇടവരുന്നതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണം. മൂന്നാമത്തത് തമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. 3 മണിക്കൂർ മുന്ന് പാകം ചെയ്യുന്നതും പിന്നെന്താണ്? കേടായത്, സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, അത്തരത്തിലുള്ള ഭക്ഷണം പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? തമോ ഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞു. ഇനി അടുത്തത് യജ്ഞത്തെ കുറിച്ച് പറയാണ്. അപ്പൊ സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറഞ്ഞാല് നമ്മള് ഒക്കെ രാവിലെ വെച്ച കറി വൈകുന്നേരം കഴിക്കാൻ പാടില്ല, രാത്രി കഴിക്കണ്ടല്ലോ. ശരിക്കും കഴിക്കാൻ പാടില്ലെന്നാ, പക്ഷേ സാഹചര്യങ്ങള് നമ്മള് പറയുന്നത് ജോലിക്ക് പോകുന്നവരൊക്കെ എന്താ ചെയ്യാ? മാതാജി എല്ലാ ദിവസവും വെക്കുന്ന ഭക്ഷണങ്ങളാ കഴിക്കാറ്. രാവിലെ ചിലപ്പോ ഉച്ചയ്ക്കൊക്കെ വെച്ചിട്ട് രാത്രി അതല്ലേ കഴിക്കുന്നത്. അതിന്റെ ഫലം കിട്ടില്ല എന്ന് മാത്രം. നമ്മൾ കഴിക്കുന്നതിന്റെ ഉദ്ദേശം ഇവിടെ നടക്കൂല, നമ്മളെ വയറ് നിറയുന്നു മാത്രമേ ഉള്ളൂ. അത് എത്രയല്ല പറയും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്താ പറഞ്ഞത്? ഇനി അടുത്തത് യജ്ഞങ്ങളിൽ വെച്ചിട്ട് സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ഫലം ഉദ്ദേശിക്കാതെ, അത് നമ്മൾ എന്ത് പാടില്ല? ഫലം ആഗ്രഹിക്കാൻ പാടില്ല. ശ്രദ്ധയോടുകൂടി വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം, നമ്മളെ വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞ പ്രകാരം കർത്തവ്യബോധത്തോടെ അതെന്റെ ഒരു ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ അതെന്റെ കർത്തവ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് അനുഷ്ഠിക്കുന്ന യജ്ഞമാണെന്ത്? സാത്വികമായിട്ടുള്ള യജ്ഞം.
ഇപ്പൊ ഫലം ആഗ്രഹിക്കുന്നില്ല. ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. സന്ധായ തൂ ഫലം ദമ്പാർത്ഥാമപി ചൈവയത് ഇച്യതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. രാജസികമായ യജ്ഞം എന്ന് പറഞ്ഞാലോ, മറ്റേത് നമ്മൾ പറയുന്നതാണ് ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നത്. ഇവിടെയാണെങ്കിലോ ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയണം. അപ്പൊ രാജസികമായ യജ്ഞം എന്ന് പറയുന്നത് ഏതെങ്കിലും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രയോജനത്തിന് വേണ്ടിയിട്ട്, ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് രാജസികമായിട്ടുള്ള യജ്ഞം. അതായത് നമ്മളൊരു പ്രത്യേക ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യുന്ന യജ്ഞമാണ് എന്ത്? രണ്ടാമത്തത് രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അതായത് നമുക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട്, ഇഹലോകത്ത് സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം? രാജസിക. അതായത് നമ്മൾ എന്തെങ്കിലും ഒന്ന് ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളാണ് രാജസികമായിട്ടുള്ള യജ്ഞം. ഫസ്റ്റ് നമ്മൾ പറഞ്ഞു സാത്വികം എന്ന് പറഞ്ഞപ്പോ നമ്മൾ അവിടെ എന്ത് കാണുന്നില്ല? നമ്മുടേതായിട്ടുള്ള യാതൊരുവിധ ആഗ്രഹങ്ങളും ഇല്ല. നമ്മൾ എന്താണ്, നമ്മുടെ ഒരു കർത്തവ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് വേദത്തിൽ പറഞ്ഞ പ്രകാരം നമ്മൾ അത് അതേപടി ചെയ്യുക. അതാണ് സാത്വികം പറഞ്ഞത്. പക്ഷെ രാജസികം എന്ന് പറഞ്ഞപ്പോ എന്തായി? നമ്മുടെ എന്തെങ്കിലും ഒരു പ്രയോജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തത് താമസികമായിട്ടുള്ളത്. വിധിഹീനം അസൃഷ്ടാനം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, അന്ന് വേദത്തിൽ പറഞ്ഞത് അനുസരിക്കുന്നില്ല, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം എന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ യജ്ഞം ചെയ്യുമ്പോ നമ്മൾ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട്, നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല, മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്യുക. അതായത് നമുക്ക് വിശ്വാസം ഇല്ല ഇതില്. പിന്നെ വേദത്തിൽ പറഞ്ഞ വിധികളൊന്നും അനുസരിക്കുന്നില്ല. പിന്നെന്താണ്? പ്രസാദ വിതരണം ചെയ്യണില്ല. നമ്മൾ എന്തൊരു പൂജ ചെയ്താലും നമ്മൾ എന്ത് ചെയ്യണം? പ്രസാദം എല്ലാവർക്കും വിതരണം ചെയ്യണം. അത്തരത്തിൽ നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു, പ്രസാദം ഒന്നും വിതരണം ചെയ്യുന്നില്ല, മന്ത്രോച്ചാരണം നടത്തുന്നില്ല. യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോ മന്ത്രോച്ചാരണം വേണമല്ലോ, ആ മന്ത്രോച്ചാരണം നടത്തുന്നില്ല. പിന്നെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുക, അതൊന്നും ചെയ്യാതെ വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്യുന്ന യജ്ഞം എന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമായിട്ടാണ് മാറുന്നത്. നമ്മളിപ്പോ യജ്ഞങ്ങൾ ചെയ്യാൻ തുടങ്ങി, ചെയ്തു, പക്ഷെ അതിനുശേഷം നമ്മൾ പൂജാരിക്ക് ദക്ഷിണ കൊടുത്തില്ല, വേദവിധി പ്രകാരം അല്ല നമ്മളത് ചെയ്തത്, പിന്നെ മന്ത്രോച്ചാരണം നടത്തിയില്ല, പ്രസാദം വിതരണം ചെയ്തില്ലെങ്കിൽ പിന്നെ നമുക്ക് വിശ്വാസവും ഇല്ല. അത്തരത്തിലുള്ള യജ്ഞമാണ് എന്ത്? തമോ ഗുണപ്രകാരമുള്ള യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ തമോ ഗുണത്തിൽ വരുന്ന യജ്ഞമാണ്. അപ്പൊ നമ്മളിപ്പോ 3 തരത്തിലുള്ള യജ്ഞം കണ്ടു. ഫസ്റ്റ് സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? സാത്വികമായിട്ടുള്ള യജ്ഞം വേദവിധി പ്രകാരം യജ്ഞങ്ങളിൽ ഫലോദ്ദേശമില്ലാതെയും ശ്രദ്ധമായി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം അത്രേ സാത്വികം. സാത്വികമായിട്ടുള്ള യജ്ഞം. രണ്ടാമത്തത് രാജസികം. നമ്മൾ എന്ത് പറഞ്ഞത്? ഒരു പ്രത്യേക ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രയോജനത്തിന് വേണ്ടി നമ്മൾ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം. രാജസികമായിട്ടുള്ള യജ്ഞം. മൂന്നാമത്തെ താമസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് വേദവിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ നൽകാതെ, വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം. തമോ ഗുണമുള്ളത്. ഇപ്പൊ നമ്മള് 2 എണ്ണം കണ്ടു. ഒന്ന് ഭക്ഷണത്തെ കുറിച്ചും കണ്ടു, യജ്ഞത്തെ കുറിച്ചും കണ്ടു. ഇത് രണ്ടും ക്ലിയർ ആയി എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഇനി അടുത്തത് തപസ്സിനെ കുറിച്ച് പറയാണ്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ശാരീരം തപ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയും. മൂന്നാമത്തെയാണ് തപസ്സിനെ കുറിച്ചാണ് മൂന്നാമത്തേൽ പറയുന്നത്. അപ്പൊ തപസ് എന്ന് പറയുന്നത് 3 തരത്തിൽ തപസ്സുണ്ട്. 3 തരം തപസ്സുണ്ട്. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. 3 തരത്തിൽ തപസ്. ശാരീരികം, വാഗ്മയം, മാനസികം. 3 തരം. ശാരീരികം, വാഗ്മയം, മാനസികം. ശാരീരികം എന്ന് വെച്ചാല് ശരീരത്തിന്റെ, വാഗ്മയം വാക്കിന്റെ, മാനസികം മനസ്സിന്റെ. 3 തരത്തില് തപസ്. അതില് ഫസ്റ്റത്തെ പറയുന്നത് എന്താണ്? പരമപുരുഷൻ ഭഗവാൻ, പിന്നെ ബ്രാഹ്മണൻ
ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കള് തുടങ്ങിയവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ആദരിക്കണം. നമ്മൾ അവരെയൊക്കെ ആദരിക്കുക. പിന്നെ ദേഹശുദ്ധി വരുത്തണം. ലാളിത്യം, എല്ലാവരോടും എന്താണ്? ലാളിത്യത്തോടെ പെരുമാറുക. പിന്നെന്താണ്? പെരുമാറ്റത്തില് ലാളിത്യം ഉണ്ടാവുക. പിന്നെ ബ്രഹ്മചര്യം പാലിക്കുക. അഹിംസ പിന്നെ അതുപോലെ തന്നെ അഹിംസ, ഇതൊക്കെ നമ്മൾ എന്താണ്? ശാരീരിക തപസ്സിൽ വരുന്നതാണ്. ശാരീരിക തപസ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്, പിന്നെ ബ്രാഹ്മണന്മാര്, അതിൽ ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കള്, അങ്ങനെ സമൂഹത്തില് ആ ഉന്നതന്മാരായിട്ടുള്ള വ്യക്തികള്, അതായത് നമ്മൾ ആദരിക്കേണ്ടതായിട്ടുള്ള വ്യക്തികളോട് നമ്മൾ എന്ത് കാണിക്കണം? ആ ഒരു ആദരവ് കാണിക്കണം. അതുപോലെ തന്നെ നമ്മൾ എന്ത് വരുത്തണം? ദേഹശുദ്ധി ഉണ്ടാകുക. നമുക്കറിയാം, ആന്തരികമായിട്ടുള്ളതും ബാഹ്യമായിട്ടുള്ള ശുദ്ധി. അതുപോലെ തന്നെ പെരുമാറ്റത്തിൽ ലാളിത്യം ഉണ്ടാവുക. പിന്നെ വേറെന്താ പറഞ്ഞ? അഹിംസ, ബ്രഹ്മചര്യം, ഇതൊക്കെ ഏത് വരുന്നതാണ്? ശാരീരികമായിട്ടുള്ള തപസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇനി അടുത്തത് വാക്മയ തപസ്. അനുദ്വേഗകരം വാക്യം സത്യം പിയാഹിതം ചയത് സ്വാധ്യായാഭ്യാസനം ചൈവ വാക്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാക്മയ തപസ്. ഇനി അടുത്തത് എന്താണ്? വാക്മയ തപസ് എന്ന് പറയുമ്പോ വാക്മയം എന്ന് വെച്ചാൽ എന്താണ്? നമ്മള് വാക്കുകൊണ്ട് പറയുന്നത് അല്ലെ. നമ്മൾ സത്യമായിരിക്കണം. നമ്മൾ പറയുന്നത് എപ്പോഴും എന്തായിരിക്കണം? സത്യം പറയണം നമ്മൾ. പിന്നെ അത് മറ്റുള്ളവർക്ക്, കേൾക്കുന്നവർക്ക് പ്രയോജനകരമാകുന്നതായിരിക്കണം. പറയുന്നവർക്ക് പ്രയോജനകരമായിരിക്കുന്നവരായിരിക്കണം. കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. അവർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന പോലത്തെ സംസാരം ആകരുത്. ഉദ്യോഗം ഉണ്ടാക്കാത്തത്. പിന്നെ ഹിതകരവുമായിട്ടുള്ള സംഭാഷണം. പറയുന്നത് എങ്ങനെയാണ്? ഹിതകരമായിട്ടുള്ളതായിരിക്കണം. പിന്നെ വേദമന്ത്രോച്ചാരണം എന്തിൽ വരും? വാക്മയ തപസ്സിൽ. അതായത് നമ്മൾ പറയുന്ന കാര്യം ഒന്നുകിൽ പറയുന്ന വ്യക്തിക്ക് ഉപകാരം ഉണ്ടാവണം, അതല്ലെങ്കിൽ കേൾക്കുന്ന വ്യക്തിക്ക് ഉപകാരം ഉണ്ടാവണം, അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവണം. അല്ലാതെ ഒരാൾക്കും ഉപകാരമില്ലാത്ത കാര്യങ്ങൾ പാടില്ല, സംസാരിക്കാനായിട്ട് പാടില്ല. അത് എന്തിൽ വരുന്നതാണ്? വാക്മയ തപസ്സിൽ പറയുമ്പോ നമ്മള് ഒന്ന് സത്യം പറയണം. നമ്മള് എപ്പോഴും നമ്മൾ എന്ത് പറയണം? സത്യം പറയാൻ ശീലിക്കണം. പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങള് ഒന്നുകിൽ കേൾക്കുന്ന വ്യക്തിക്ക്, അല്ലെങ്കിൽ പറയുന്ന വ്യക്തിക്ക്, അല്ലെങ്കിൽ സമൂഹത്തിന് പ്രയോജനകരമായിരിക്കുന്നതായിരിക്കണം. പിന്നെ കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. അവർക്ക് ടെൻഷൻ ഉണ്ടാക്കാവുന്ന തരത്തിലുള്ളതായിരിക്കരുത്. ഹിതകരമായിട്ടുള്ള സംഭാഷണം, നല്ല രീതിയിലുള്ള ഒരു സംഭാഷണം. പിന്നെ വേദമന്ത്രോച്ചാരണം, നമ്മൾ ചൊല്ലുന്ന മന്ത്രങ്ങള്, നാമങ്ങളൊക്കെ എന്തിൽ വരും? ഇതൊക്കെയാണ് വാക്മയ തപസ് എന്ന് പറയുന്നത്. ഇതില് സത്യം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറഞ്ഞു സത്യം പറയണം എന്ന് പറഞ്ഞു അല്ലെ. ആ സത്യം എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു? കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കും എന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മളൊരു ഉദാഹരണം ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു ഡോക്ടർ ഹോസ്പിറ്റലാണ്, ഒരു ഡോക്ടർ, ആ രോഗി ഏത് സമയത്ത് വേണമെങ്കിലും മരിക്കും. ആ രോഗി അപ്പോ ഏത് സമയം, പക്ഷെ ആ രോഗിക്ക് അറിയില്ല. ഇപ്പൊ എല്ലാവരുടെ ബന്ധുക്കളോടൊക്കെ പറയാണ്, ഇനി ഇയാളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ, കാരണം ഇനിയിപ്പോ ഇവിടെ ഒന്നും ചെയ്യാനൊന്നുമില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കണം പറയാം. അപ്പൊ ആ പേഷ്യന്റ് ഡോക്ടറോട് ചോദിക്കുകയാണ്, എന്റെ അസുഖം മാറിയിട്ടാണോ കൊണ്ടുപോകുന്നത്? കാരണം അയാൾ ഏത് സമയത്ത് വേണമെങ്കിലും മരിക്കാം. അപ്പൊ ആ ഡോക്ടർ പറയും ആ രോഗിയുടെ അടുത്ത്, അവിടെ പറയുന്ന സത്യം എങ്ങനെയായിരിക്കണം നമ്മൾ പറയേണ്ടത്? അപ്പൊ ഒന്നുകിൽ പറയണം, ഇനിയിപ്പോ ഇവിടെ ഒന്നും ചെയ്യാനൊന്നുമില്ല, അതുകൊണ്ട് വീട്ടിലേക്ക് പോയിക്കോ, കാരണം ഏത് സമയത്ത് മരിക്കും, ഞങ്ങൾക്ക് ചെയ്യാനൊന്നുമില്ല എന്ന് പറയണം അല്ലെ. അപ്പൊ അതാണ് സത്യം. പക്ഷെ ഇപ്പൊ ഡോക്ടർ പറയാണ്, അല്ല, താങ്കൾക്ക് വലിയ പ്രോബ്ലം ഒന്നുമില്ല, തനിക്ക് വീട്ടിൽ പോവാം, ഇനിയിപ്പോ ഇവിടെ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല, വീട്ടിലേക്ക് പോയിക്കോ, അത് നുണയാണ് പറയുന്നത് അല്ലെ അവിടെ. അപ്പൊ ഇതില് ഏതാണ് വാക്മയ തപസ്സിൽ വരുന്നത്? സത്യം പറയണം. ഡോക്ടർ പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു. രണ്ട് കാര്യം പറഞ്ഞു ഡോക്ടർ. ഒന്ന് സത്യം പറഞ്ഞു, ഇനി എന്താണ്? കാരണം ഇനി മരണപ്പെടും, അതുകൊണ്ട് ഇവിടെ കിടക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, പോയിക്കോളാൻ പറഞ്ഞു. രണ്ടാമത്തത് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, അയ്യൊക്കെ മാറി വീട്ടിലേക്ക് പോയിക്കോ, ഇനി ഇവിടെ കിടക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതിലേതാണ് വാക്മയ തപസ്സിൽ വരുന്നത്? രോഗിക്ക് ബുദ്ധിമുട്ടില്ലാതെ ഡോക്ടർ സംസാരിച്ചു പറയുന്നത് അല്ലെ. അപ്പൊ അവിടെ നുണയാണ് പറഞ്ഞത്, പക്ഷെ അവിടെ എന്തായി മാറിയത്? എന്താണത്? അത് നമ്മൾ സത്യം പറയണം, പക്ഷെ അത് എങ്ങനെയായിരിക്കണം? മറ്റുള്ളവർക്ക് അതായത് അപ്രിയ സത്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പറയാൻ പാടില്ല എന്ന് പറയില്ല. അത് മറ്റുള്ളവർക്ക് ഒരു പ്രയോജനകരം ഇല്ലാത്തതാണെങ്കിൽ, ഇപ്പൊ അത് ഡോക്ടർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ അവിടെ യാതൊരു
പ്രസക്തി ഇല്ല അവിടെ അല്ല അത്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് പക്ഷെ തിരിച്ച് ഡോക്ടർ അങ്ങനെ പറയുമ്പോ എന്താണ്, ആ രോഗിക്ക് ആ കിട്ടുന്ന സമയം എന്താണ് നല്ല രീതിയിൽ അതിന് ഇരിക്കാൻ സാധിക്കുകയാണ് അവിടെ ആ രോഗിക്ക്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അത് വാഗ്മയ തപസ്സിൽ അങ്ങനെയാണ് വരുന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായല്ലോ അല്ലെ? ഇത് രണ്ടാമത്തെ വാഗ്മയ തപസ്. മൂന്നാമത്തത് മാനസിക തപസ്. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവിനിഗ്രഹ ഭാവ സംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ ഉൾപ്പെടുന്നു. അപ്പൊ മാനസിക തപസ്സിൽ ഏതൊക്കെ വരുന്നത്? സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെ എന്തിൽ വരുന്നത്? മാനസിക തപസ്സിൽ വരുന്നത്. അപ്പൊ 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ച് നമ്മൾ കണ്ടു. ഇപ്പൊ ഏതൊക്കെയാണ് 3 തരത്തിലുള്ള തപസ്? വാഗ്മയം, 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 മാനസിക. ശാരീരിക, വാഗ്മയം. അല്ല, 3 തരത്തില്. ശാരീരിക തപസ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ശാരീരിക തപസ് എന്ന് പറയുന്നത് ഗുരുക്കന്മാരെയൊക്കെ ആദരിച്ച് നമ്മൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ച്, പരമപുരുഷൻ, ബ്രാഹ്മണൻ, അധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ ബഹുമാനിക്കണം. പറയുന്നവർ ആദരിക്കൽ, ദേഹശക്തി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവ. ആദരിക്കേണ്ടവരെ ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ച്. അതായത് നമ്മൾ പറഞ്ഞു മാതാപിതാക്കള്, ഗുരുക്കന്മാര്, ഭഗവാന്, പരമദിവ്യാത്മ പുരുഷൻ, അങ്ങനെ സമൂഹത്തിൽ ഉയർന്ന വ്യക്തികളെ അവരൊക്കെ ആദരിക്കുക. പിന്നെ ബ്രഹ്മചര്യം, ലാളിത്യം, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ശാരീരിക തപസ്സിൽ വരുന്നതാണ്. രണ്ടാമത്തെ നമ്മൾ വാഗ്മയ തപസ് കണ്ടു, സത്യം പറയണം, അത് മറ്റുള്ളവർക്ക് പ്രയോജനാനുഭവം കേൾക്കുന്നവർക്ക് ഉദ്യോഗമുണ്ടാകുന്നതും ഹിതകരവുമായ സംഭാഷണം, സത്യം പറയണം, പതിവായി വേദമന്ത്രങ്ങൾ ഉച്ചരിക്കണം. ഇതൊക്കെ വാഗ്മയ തപസ്സിൽ വരും. മൂന്നാമത്തത് മാനസിക തപസ് എന്ന് പറയുമ്പോ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെ വരും മാനസിക തപസ്സിൽ വരും. ഇനി അടുത്തത് പറഞ്ഞതാണ്, ഇപ്പൊ 3 തരത്തിൽ നമ്മൾ കണ്ടു, ശാരീരികം, മാനസികം, വാഗ്മയം. ഈ 3 കാര്യങ്ങളും നമുക്ക് പറയാം. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരഹി അഫലാകാംക്ഷിഭിർയുക്തൈ സ്വാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും ഭഗവാന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോകാൻ അത് സാത്വികം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ 3 തരം തപസ്സുകള് നമ്മൾ പറഞ്ഞ ശാരീരികം, വാഗ്മയം, മാനസികം, ഈ 3 തരം തപസ്സുകളും വിശ്വാസത്തോടെ, ആധ്യാത്മികമായിട്ടുള്ള വിശ്വാസത്തോടെ, ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്? സ്വാത്വികമാണെന്ന് പറയാം. ഇത്തരത്തിൽ പറഞ്ഞ നമ്മൾ ഈ 3 തപസ്സുകൾ ഏതൊക്കെയാണ്? ശാരീരികം, മാനസികം, വാഗ്മയം. അത് ഭഗവാന് വേണ്ടി ചെയ്യുക. അതിന് നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നില്ല? ഫലം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? സ്വാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവയേത് ക്രിയത്തെ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. ഇപ്പൊ ബഹുമതി അല്ലെങ്കിൽ ആരാധന നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? രാജസികമായിട്ടുള്ള തപസ്. അത് ക്ഷണികവുമാണ്, അനിശ്ചിതമാണ്. നമുക്ക് ബഹുമതി നേടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മള് ഒന്ന് നല്ല രീതിയിൽ പറയാൻ, മറ്റുള്ളവരെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അതുപോലെ തന്നെ എന്താണ് മറ്റുള്ളവരുടെ സഹായം, ആദരവൊക്കെ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന തപസ്, അഹങ്കാരം കൊണ്ട് അവരുടെ ആരാധന കിട്ടാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെ വേണ്ടി നമ്മൾ ചെയ്യുന്ന തപസ് എന്താണ്? രാജസികമായിട്ടുള്ള തപസ്സാണ്. അത് എങ്ങനെയുള്ളതായിരിക്കും? ക്ഷണികവുമായിരിക്കും, അനിശ്ചിതവുമായിരിക്കും എന്ന് പറയാം നമുക്ക്. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരാധനയൊക്കെ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള തപസ് എപ്പോഴും എങ്ങനെയായിരിക്കും? അത് ക്ഷണികവുമായിരിക്കും, അനിശ്ചിതവുമായിരിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. മൂന്നാമത്തത് ഇനി താമസികമായിട്ടുള്ളത് അല്ലെ. മൂഢോ ഗ്രഹേണാത്മനോ യത് പീഠയാ ക്രിയതേ തപഃ പരസ്യേൽസാദനാർത്ഥം വാ തത്തമാ സമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണത്തിലുള്ള തപസ്സാണ്. അപ്പൊ ഏതാണ് പറഞ്ഞ? മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ്. തമോ ഗുണത്തിലുള്ള തപസ് ചെയ്യുന്നവരാരെ നമുക്ക് ഉദാഹരണം പറയാൻ പറ്റുന്നത്? ഹിരണ്യകശിപു.
അതെ, അസുരന്മാര് ല്ലേ? അവരൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവരെന്ത് ചെയ്തത്? ഈ തപസ്സുകളൊക്കെ ചെയ്ത് വരം നേടിയത്. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ പരിക്കേൽപ്പിക്കാൻ, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് ചെയ്തവരാണ് ആര്? ഇവരൊക്കെ ഈ ആസുരിക ഗുണത്തിലുണ്ടായിരുന്ന നമ്മൾക്ക് അറിയാവുന്നവരൊക്കെ അല്ലെ. അപ്പൊ മൂഢബുദ്ധി മൂലം ഒന്നുകിൽ സ്വയം പീഡനം അനുഭവിക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്നതാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ 3 തരത്തിലുള്ള തപസ് കണ്ടുകൂടെ അല്ലെ? ഏതൊക്കെയാണ് പറഞ്ഞത്? ഒന്ന് 3 തരത്തിലുള്ള തപസ് പറഞ്ഞു. ഇതൊക്കെയാണ് ശാരീരികം, മാനസികം, പിന്നെ മാനസികാഗ്നിയം. ഇത് 3ഉം വേദവിധി പറഞ്ഞ പ്രകാരം നമ്മളുടേതായ ലക്ഷ്യത്തിനല്ലാതെ നമ്മൾ ചെയ്തു പോന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ എന്ത് പറയാം? സാത്വിക തപസ് എന്ന് പറഞ്ഞു. ഇനി അടുത്തത് രാജസിക തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ 3 ഗുണം ഈ നമുക്ക് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ആരാധിക്കുന്ന ആരാധന അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് അഹങ്കാരം കൊണ്ട് ചെയ്യുന്നത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് താമസികം എന്ന് പറഞ്ഞാല് മൂഢബുദ്ധി മൂലം പീഡനം അനുഭവിച്ച് അല്ലാതെ അസുരന്മാർ ചെയ്യുന്ന ചെയ്യുന്ന കർമ്മമാണ് തപസ് തമോ ഗുണപ്രധാനം. താമസികമായിട്ടുള്ളത് പറഞ്ഞു അല്ലെ. അപ്പൊ 3 തരത്തിലുള്ള തമസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി ദാനത്തെ കുറിച്ച് പറയാണ്. ദാനത്തെ കുറിച്ച് പറയാണ്. ദാതാവ്യമിതി യദ്ദാനം ദീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സാത്വികം സ്മൃതം. കർത്തവ്യമെന്ന ബോധത്തോടെയും പ്രതിഫലച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പൊ എങ്ങനെയാണ് സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്? കർത്തവ്യബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ നാളെ നമുക്കത് തിരിച്ചു കിട്ടും എന്നുള്ളൊരു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടല്ലാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനമാണെന്ത്? സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അപ്പൊ സാത്വികമായിട്ടുള്ള ദാനം എന്ന് വെച്ചാല് പുണ്യസ്ഥലങ്ങളിൽ വെച്ചിട്ട്, ക്ഷേത്രങ്ങളിൽ വെച്ചിട്ട്, പിന്നെന്താണ് പറഞ്ഞത്? സൂര്യ ചന്ദ്രഗ്രഹണ മുഹൂർത്തങ്ങളില് അങ്ങനത്തെ ഒക്കെ വിശിഷ്ട ബ്രാഹ്മണന് അല്ലെങ്കിൽ ഒരു വൈഷ്ണവന് ഒക്കെ നമ്മൾ ദാനം ചെയ്യുക. ഇതൊക്കെ നമുക്ക് എന്താണ്? ശ്രേഷ്ഠമായിട്ടുള്ള ദാനം എന്ന് പറയാം. പിന്നെ ദാനം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് പ്രതീക്ഷിക്കാൻ പാടില്ല? അതിൽ നിന്നൊരു പ്രതിഫലം നമ്മൾ പ്രതീക്ഷിക്കാനായിട്ട് പാടില്ല. ഇത്തരത്തിലുള്ള ദാനത്തിന് നമുക്ക് സാത്വികമെന്ന് പറയാം. അതായത് കർത്തവ്യബോധത്തോടെ പ്രതിഫലേച്ഛാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനമാണ് എന്ത്? സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. ക്ലിയർ ആയത്? സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത് കർത്തവ്യബോധത്തോടെ പ്രതിഫലേച്ഛ കൂടാതെ ഉചിതമായ സ്ഥലത്ത് കാലത്ത് കൊടുക്കുന്ന ദാനമാണ് സാത്വികമായ ദാനം എന്ന് പറയുന്നത്. പക്ഷെ അപ്പൊ അതിൽ എന്ത് വരുന്നില്ല? നമ്മളിപ്പോ ഒരു വ്യക്തിയോട് നമുക്ക് ദയ തോന്നി അല്ലെങ്കിൽ നമുക്ക് അവരോട് ഭയങ്കര അനുകമ്പ തോന്നിക്കൊണ്ട് നമ്മളൊരു വ്യക്തിക്ക് ദാനം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? ഒരു ദരിദ്രനായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്, ആ ഒരു വ്യക്തിക്ക് നമുക്ക് അവരോടൊരു ദയ അല്ലെങ്കിൽ ഒരു അനുകമ്പ തോന്നിയിട്ട് നമ്മൾ ദാനം കൊടുക്കുകയാണ്. പക്ഷെ ആ ദാനം കൊടുക്കുമ്പോ അത് അയാൾ ശരിയായ രീതിയിലല്ല നമ്മൾ ഉപയോഗിച്ചെങ്കിൽ അതെന്തായിട്ട് മാറും? തമോ ദോഷായി മാറും. സാത്വികത്തിൽ നിൽക്കില്ല, അത് തമോ ഗുണത്തിലേക്ക്. കാരണം ആ വ്യക്തി അത് ശരിയായ രീതിയിൽ അത് ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ളത്. പക്ഷെ നമ്മൾ എന്താ ചിന്തിച്ചത്? അയാളോടൊരു അനുകമ്പ കൊണ്ട് അയാളെ സഹായിക്കാനാണ് ചെയ്യുന്നത്. പക്ഷെ നേരെ ഓപ്പോസിറ്റ് ഫലമായിരിക്കും നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അങ്ങനത്തെ രീതിയിലുള്ള ദാനങ്ങള് നമ്മൾ എന്താണ്? ഒഴിവാക്കുക. അതായത് വിവേചന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം, നമുക്ക് അറിയാൻ സാധിക്കണം. അനുകമ്പ കൊണ്ടൊന്നും കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഉചിതമായ സ്ഥലത്ത് നമ്മൾ എങ്ങനെയാണ്? അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ദാനം കൊടുക്കേണ്ടത്. അർഹിക്കുന്ന മാതാജി പറഞ്ഞില്ലേ ഇന്നാള് ദാനം കൊടുത്തപ്പോ നമ്മള് ഭക്ഷണത്തിന് വിചാരിച്ചു കൊടുക്കും. മദ്യപിച്ചിട്ട് വന്നിട്ട് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതെ, അതാണ് പറഞ്ഞത്. അതായത് നമ്മൾ വിചാരിക്കുന്ന എന്താണ്? ഭക്ഷണം കഴിക്കാനാണ്, നമ്മൾ അതിന് വേണ്ടിയിട്ട് കൊടുക്കുകയാണല്ലേ, ഒരു പൈസ കൊടുത്ത് നമ്മൾ അതിന് വേണ്ടി കൊടുത്തു. പക്ഷെ അയാളത് മദ്യം മേടിക്കാനാണ് ചെലവാക്കിയതെങ്കിൽ എന്താണ്? നമ്മൾ കൊടുത്തത് പക്ഷെ നല്ലത് ചിന്തിച്ചിട്ടാണെങ്കിൽ ആ ദാനം ഏതിലേക്ക് മാറിപ്പോയി? സാത്വികം എന്നുള്ളത് തമോ ഗുണത്തിലേക്ക് പോകാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം നമ്മൾ എപ്പോഴും എന്ത് ചെയ്യേണ്ടത്? ദാനം കൊടുക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ നന്ദ മഹാരാജാവ് ഭഗവാൻ ജനിച്ച സമയത്ത് ഭഗവാൻ അവതരിച്ചപ്പോ ദാനം കൊടുത്തത്
പിന്നെ പ്രത്യുപകാരാർത്ഥം പരിക്ലിഷ്ടം തഥാനം രാജസംസ്കൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസികമാണ്. അപ്പൊ ഇവിടെ എന്തെങ്കിലും ഫലം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, തിരിച്ചു ഫലം ആഗ്രഹിച്ചുകൊണ്ട്, പിന്നെ പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്ന വ്യക്തിക്ക് അത് മുഴുവൻ ഇഷ്ടമില്ല ചെയ്യാൻ, നമ്മൾ നിർബന്ധിച്ച് ചെയ്യിക്കുക, അത്തരത്തിലുള്ള ദാനം എന്താണ്? രാജസികമായിട്ടുള്ള ദാനമാണ്. ഇതൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? ഈ ദാനം ചെയ്യുന്നതും യജ്ഞം ചെയ്യുന്നതും ഇതൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? ഭഗവാനുള്ള സേവ, ഭഗവാനിലേക്കുള്ള സേവയായിട്ട്, ഭഗവാനിലേക്ക് അടുക്കാൻ വേണ്ടി, ഭഗവാന്റെ സേവ കിട്ടാൻ വേണ്ടിട്ട് നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? നമ്മൾ പറഞ്ഞു നമുക്ക് പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാനായിട്ട്. നമ്മൾ എന്താണ് പറഞ്ഞത്? നമ്മൾ പറഞ്ഞില്ലേ, യജ്ഞവും ദാനവും തപസ്സും ഇതൊക്കെ അനുഷ്ഠിക്കുമ്പോ നമുക്ക് എന്ത് കിട്ടാണ്? നമുക്കതിന്റെ അതായത് നമ്മള് ഇതിലേക്ക് കൂടുതൽ അടുക്കുകയാണ് ചെയ്യണം, ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാണ്. പ്ലസ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ സാക്ഷാത്കാരം നേടാനുള്ള ഓരോരോ സ്റ്റെപ്പുകളാണ് ഇതൊക്കെ. പക്ഷെ ഇതിൽ നമുക്ക് എന്താണ് കിട്ടുക? പുണ്യഫലങ്ങൾ നമുക്ക് അത് അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അപ്പൊ നമ്മളിപ്പോ ദാനം കൊടുക്കും. നമ്മളൊരു ആരുടെ കഥ പറഞ്ഞു? നമ്മളൊരു രാജാവിന്റെ കഥ പറഞ്ഞത് ഓർമ്മയില്ലേ? പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടി ബ്രാഹ്മണന് പശുദാനം കൊടുത്തത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമുക്ക് പുണ്യഫലം അല്ലെ? അതല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഭഗവാനിലേക്ക് നമുക്ക്, കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കും? നമുക്ക് ഇതിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അതിനാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അത് ഉദ്ദേശിച്ചാണ് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ ഫലം അവിടെ എന്താ വരുന്നത്? ഓപ്പോസിറ്റാ വരുന്നത്. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ നമ്മൾ ആ ചെയ്യുന്ന ദാനത്തിന് ഫലം ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ എന്താണ്, നമുക്ക് ഇഷ്ടമില്ല ചെയ്യാൻ, മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള ദാനം എന്താണ്? രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാ. അപ്പൊ കണ്ടില്ലേ, ഇവിടെ ആ കുടുംബത്തിന് ഒരു സഹായം ചെയ്യാണ്. പക്ഷെ അയാൾ എന്താ ചെയ്യുന്നത്? മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിട്ട്, ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന ദാനം എന്താണ്? രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. പിന്നെ അദ്ദേശകാല യഥാനം പാത്രേ പശ്ചാത്തീയതേ അസത്കൃതമവജ്ഞാതം സമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസമാണെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ രണ്ട് കാര്യം പറയുന്നുണ്ട്. ഒന്ന്, ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം. എന്താണ് ഇവിടെ പറയുന്നത്? ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹതയില്ലാത്തവർക്ക് നൽകപ്പെടുന്നതാണ്. അപ്പൊ നമ്മള് ഉചിതമല്ലാത്ത നമ്മളെ സമയം ശരിയല്ല, ശുദ്ധമായ സ്ഥലവുമല്ല, ആ കൊടുക്കുന്ന വ്യക്തിക്ക് എന്തുമില്ല, അതിനുള്ള യോഗ്യത ഇല്ല, അത്തരത്തിലുള്ള ദാനം. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ ഒരു വ്യക്തിക്ക് നമ്മൾ പൈസ കൊടുക്കുന്നത്, അത്തരത്തിലുള്ള ദാനം. അപ്പൊ ഒന്നാമത്തെ കാറ്റഗറി മനസ്സിലായല്ലോ, ഉചിതമല്ലാത്ത കാലത്ത് ശുദ്ധമല്ലാത്ത സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം, ഒന്നാമത്തെ. രണ്ടാമത്തെ പറയണത് ആദരം കൂടാതെയോ അവജ്ഞ കൂടാതെയോ നൽകപ്പെടുന്ന ദാനം. അതായത് ദാനം നൽകേണ്ടത് ശരിക്കും ആർക്കാണ്? നമ്മൾ പറഞ്ഞു, ബ്രാഹ്മണർക്ക്, അതുപോലെ തന്നെ വൈഷ്ണവർക്ക്, അങ്ങനെ അത്തരത്തിലുള്ള ദാനം സ്വീകരിച്ച് ജീവിക്കുന്ന വ്യക്തികളുണ്ടല്ലോ, അത്തരത്തിലുള്ളവർക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ദാനം കൊടുക്കേണ്ടത്, അല്ലെ? അപ്പൊ നമ്മൾ അങ്ങനത്തെ വൈഷ്ണവർക്ക്, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, വൈഷ്ണവർക്ക്, അതല്ലെങ്കിൽ പിന്നെ ആർക്ക് ദാനം കൊടുക്കുന്നത്? നമ്മൾ ഈ യോഗികൾക്ക്, അവർക്കൊക്കെയാണല്ലോ നമ്മൾ ദാനം കൊടുക്കുന്നത്. സന്യാസിമാർ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ദാനം കൊടുക്കുന്നത്, അല്ലെ? അപ്പൊ ബ്രാഹ്മണന്മാർക്ക്, ഇവർക്കൊക്കെയാണ് ദാനം കൊടുക്കുക. അപ്പൊ അത്തരത്തിലുള്ള വ്യക്തികൾക്ക് ദാനം കൊടുക്കുമ്പോ ആദരം കൂടാതെ കൊടുക്കുക. ദാനത്തിന് യോഗ്യത ഉള്ളവരാണ്, പക്ഷെ അവരെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? അവരെ നമ്മൾ വേണ്ട രീതിയിൽ ആദരിക്കുന്നില്ല. പിന്നെ അവജ്ഞയോടെ കൊടുക്കുക. അവരെ നമ്മള് ആദരിക്കുക, ബഹുമാനിക്കുകയൊന്നും ചെയ്യാതെ നമ്മൾ അവർക്ക് ദാനം കൊടുക്കുകയാണെങ്കിൽ അതെന്താണ്? അതും താമസികമാണ്. അപ്പൊ ശരിക്കും കൊടുക്കുന്നത് നമ്മളൊരു ബ്രാഹ്മണ ശ്രേഷ്ഠനാണ്, പക്ഷെ ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? മാനിക്കുന്നില്ല. നമ്മൾ അവരെ ബഹുമാനം കാണിക്കാതെ അവർക്ക് നൽകുകയാണെങ്കിൽ അതും എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അപ്പൊ നമ്മൾ ഉചിതമല്ലാത്ത കാലത്ത് ശുദ്ധമല്ലാത്ത സ്ഥലത്ത് അർഹതയില്ലാത്ത വ്യക്തിക്ക് കൊടുത്താലും, അർഹതയുള്ള വ്യക്തിയെ ആദരിക്കാതെ കൊടുത്താലും എന്താണത്?
അതും താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. നമുക്ക് രണ്ട് കാര്യം മനസ്സിലായോടെ? താമസികമായിട്ടുള്ള ദാനം, ഒന്ന് അർഹതയില്ലാത്ത വ്യക്തിക്ക് എന്താ പറയാ, നമ്മള് അർഹതയില്ലാത്ത വ്യക്തിക്ക് ഉചിതമായ സ്ഥലത്ത് അല്ലെങ്കിൽ അവിശുദ്ധമായ സ്ഥലത്ത് വെച്ചുകൊണ്ട് കൊടുക്കുന്ന ദാനവും, അർഹതയുള്ള വ്യക്തിക്ക് ആദരം കൂടാതെ കൊടുക്കുന്ന ദാനവും എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. ക്ലിയർ ആയോ ഞാൻ ഈ പറഞ്ഞത്? നിന്ന അവജ്ഞ എന്നൊക്കെ പറയുന്ന കാര്യമാണ്. ക്ലിയർ ആയോ പറഞ്ഞത്? എല്ലാവർക്കും സംശയം ഉണ്ട് ആർക്കെങ്കിലും? ഇല്ല, മനസ്സിലായി. നമ്മളിവിടെ 3 തരത്തിലുള്ള ദാനത്തെ കുറിച്ച് കണ്ടു അല്ല? 3 തരത്തിലുള്ള ദാനത്തെ കുറിച്ച് കണ്ടു. ഒന്നാമത്തത് എങ്ങനെയാ പറഞ്ഞത്? അർഹതപ്പെട്ടവർ പ്രതിഫലം കൂടാതെ, കർത്തവ്യബോധത്തോടെ പ്രതിഫലം കൂടാതെ സമുചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് കൊടുക്കുന്ന കർമ്മമാണ് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്നതാണ് സാത്വികമായിട്ടുള്ളത് പറഞ്ഞു. രണ്ടാമത്തെ ദാനം ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസദാനം പറഞ്ഞു. മൂന്നാമത്തത് താമസികം എന്ന് പറഞ്ഞാല് 2 തരത്തിൽ പറഞ്ഞു. ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം ആദരവ് കൂടാതെ നൽകപ്പെടുന്ന ദാനം. അർഹതപ്പെട്ടവരാണ്, പക്ഷെ അവർക്ക് അവജ്ഞയോടെ കൊടുക്കുന്നു. അതെ, അപ്പൊ നമ്മൾ അവരെ ആദരിക്കാതെ കൊടുത്തു കഴിഞ്ഞാൽ അതും എന്താണ്? താമസികമായിട്ടുള്ള ജ്ഞാനമാണെന്ന് പറയാം അല്ലെ, ദാനമാണെന്ന് പറയും. ഇപ്പൊ നമ്മള് ഭക്ഷണത്തെ കുറിച്ച് കണ്ടു, യജ്ഞത്തെ കുറിച്ച് കണ്ടു, തപസ്സിനെ കുറിച്ച് കണ്ടു, ഇപ്പൊ ദാനത്തെ കുറിച്ച് കണ്ടു. 4 കാര്യങ്ങൾ നമ്മൾ കണ്ടു. ക്ലിയർ ആയോ ഇതുവരെ എല്ലാവർക്കും? ഇനി അടുത്തത് പറയുന്നത് ഓം തത് സാദിതി നിർദ്ദേശോ ബ്രഹ്മണ സ്ത്രീവിധാ സ്മൃതഃ ബ്രഹ്മണാം സ്തേന വേദാംശ യജ്ഞാശ വിഹിതാ പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പൊ എന്താണ് ഓം തത് സത് എന്ന് പറഞ്ഞ 3 വാക്കുകൾ? ഇത് എന്തിനു വേണ്ടിയിട്ടാ ഉപയോഗിച്ചിരുന്നതെന്ന് പറയാണ്? പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉരുവിട്ടു പോന്നിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്ന് പറയുന്നത്. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ പരമനിരപേക്ഷ സത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്ന് പറയുന്നത്. ഈ വാക്കുകൾ വേദമന്ത്രോച്ചാരണത്തില് യജ്ഞാനുഷ്ഠാനങ്ങളിലൊക്കെ ബ്രാഹ്മണൻ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉരുവിട്ടു പോന്നിരുന്നതാണ് ഈ 3 വാക്കുകൾ. ഓം തത് സത് എന്ന് പറയുന്നത്. ഓം എന്നാൽ ആരാണ്? ഓം ഭഗവാന്റെ നാമത്തിന് തുല്യം നമ്മൾ പറയുന്നത് അല്ലെ, ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നത് ഓം. പിന്നെ തത് എന്ന് പറഞ്ഞുള്ളത് എന്താണ്? തത് അതീന്ദ്രിയമായിട്ടുള്ളത്, അതും ആര് തന്നെയാണ്? ഓം തത് എന്ന് പറഞ്ഞാലും അതീന്ദ്രിയമായിട്ട് ഭഗവാൻ തന്നെ. സത്ത് എന്ന് പറഞ്ഞിട്ടുള്ളതോ ശാശ്വതമായിട്ടുള്ളത്, അതും ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മളെല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഓം തത് സത് എന്ന് പറയുന്നതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മളിപ്പോ ദാനം കൊടുക്കുമ്പോഴും തപസ് ചെയ്യുമ്പോഴും സത്ത് ശാശ്വതമായിട്ടുള്ളത്, നശിച്ചു പോവാത്തൊരിക്കലും, അതാരാണ്? ഭഗവാൻ തന്നെ. തത്ത് പറയുന്നത് തത്തും അതീന്ദ്രിയനാണ്, അതീന്ദ്രിയമായ ഭഗവാനാണ്. അതീന്ദ്രിയനായ ഭഗവാൻ തന്നെ. നമ്മളിപ്പോ ഈ ദാനത്തെ കുറിച്ച് കണ്ടു, തപസ്സിനെ കുറിച്ച് കണ്ടു, യജ്ഞത്തെ കുറിച്ച് കണ്ടു അല്ലെ. ഇതിപ്പോ നമ്മൾ ചിലപ്പോ അത് എന്ത് വിചാരിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്? സ്വാത്വികമായ രീതിയിലായിരിക്കും ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞതുപോലെ. പക്ഷെ നമ്മൾ അറിയാതെ അത് എന്തിലേക്ക് മാറാണ്? തമോ ഗുണത്തിലേക്ക് പോവാണ് അല്ലെ, അത് തമോത്തിലേക്ക് പോകും. അപ്പോ ഇത് ഇങ്ങനത്തെ സംഭവങ്ങൾ നമുക്ക് അറിയാതെ സംഭവിക്കുന്നതാണത്. ഇത് ഇങ്ങനെ നമ്മൾ അറിയാതെ വരുന്ന തെറ്റുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ഈ ചെയ്യുന്ന എന്താ പറയാ, ദാനമായാലും തപസ് ആയാലും പിന്നെ എന്താണ് ദാനവും യജ്ഞവും തപസ്, ഇതെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. അപ്പൊ ഓം തത് സത് എന്ന് ഉരുവിട്ടുകൊണ്ട് ചെയ്താൽ അറിയാതെ നമ്മൾ ചെയ്ത തെറ്റുകൾ, നമ്മൾ അറിയാതെ തന്നെ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അതെന്താണ്? ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് അത് ഇല്ലാതാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് വേണം? ഓം തത് സത് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മൾ ഒരു കാര്യം ചെയ്തിട്ട് ഓം തത് സത് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിത് ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്ത തെറ്റ് അവിടെ എന്തായിട്ട് മാറാണത്? ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി ഇല്ലാതാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഓം തത് സത് എന്ന് പറഞ്ഞ്
നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിക്കാണത്. അപ്പൊ നമ്മൾ അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റ് വന്നാൽ പോലും അത് ഭഗവാന് സമർപ്പിക്കുന്നതോട് കൂടിയാണ് എന്തായിട്ട് മാറും? അത് ഇല്ലാതായിട്ട് മാറും. ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഇല്ലാതാകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യാ? എന്തൊരു കാര്യം ചെയ്യുമ്പോഴും, യജ്ഞം ചെയ്താലും ദാനം ചെയ്താലും തപസ്സുകൾ ചെയ്താലും എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഓം തത് സത് എന്നുരുവിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അതായത് ഭഗവാന് സമർപ്പിക്കുകയാണ് നമ്മളത്. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് ഹരേ കൃഷ്ണ. ഹരേഷ്ണ മാതാജി. അതെ, ഓം എന്ന് പറഞ്ഞ ഭഗവാനാണ്. തത്ത് എന്നും സത്ത് എന്നും പറഞ്ഞാല് ഭഗവാനാണ്. എല്ലാം ഭഗവാൻ തന്നെ. തത്ത് എന്ന് എല്ലാം വെച്ചാൽ ഭഗവാനാണ്. അതീന്ദ്രിയനാണ്, ശാശ്വതനാണ്. സച്ചിദാനന്ദം. സത്ത് ചിത്ത് ആനന്ദം എന്ന് പറയാം നമുക്ക്. സത്ത് ചിത്ത് എന്ന് പറയുമ്പോ എല്ലാത്തിനും നയിക്കുന്ന ഭഗവാൻ. മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോ അതിന്റെ മീനിങ് ഭഗവാനാണത്. ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണത്. അടുത്തത് തസ്മാദോമിത്യുദാഹൃത്യ യജ്ഞദാനാ തപാക്രിയഃ പ്രവർത്തന്ത വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്? വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ എന്ത് ചെയ്യാണ്? പരമപുരുഷനെ പ്രാപിക്കുന്നതിനായിട്ട് എപ്പോഴും ഓം എന്ന വാക്കുകൊണ്ടാണ് എല്ലാ കാര്യവും. അപ്പൊ എല്ലാത്തിലും നമ്മൾ എന്ത് പറഞ്ഞിട്ടാ തുടങ്ങുന്നത്? ഓം എന്ന് പറഞ്ഞിട്ട് തുടങ്ങാണ്. കാരണം ഈ വൈദിക നിയന്ത്രണം അനുസരിച്ച് നമ്മൾ ഈ യജ്ഞവും ദാനം തപസ്സുകളൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അല്ലെ. അതുകൊണ്ട് നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നതനുസരിച്ച് അതിനനുസരിച്ചാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ യജ്ഞവും ദാനവും തപസ്സുകളൊക്കെ അനുഷ്ഠിച്ചു പോകുന്നത്. അപ്പൊ അത് ചെയ്യുമ്പോ ഭഗവാനെ പ്രാപിക്കുന്നതിനായിട്ട് എപ്പോഴും എന്നും കൂടി പറയാണ് ഓം എന്നൊരു വാക്കുകൂടിയോടുകൂടിയാണ് ഇതെല്ലാം ആരംഭിക്കുന്നത് എന്ന് പറയാണ്. സതിത്യാനഭിസന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധാ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിക്കുന്നത് കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞകർമ്മങ്ങളും ദാനവും തപസ്സൊക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഈ തരത്തില് നമ്മൾ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് ഇത്തരത്തിലുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന ഈ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ, നമ്മൾ ഈ പറഞ്ഞ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യുന്നത് എന്തിനാണ്? നമ്മള് അതീന്ദ്രിയ പ്രവർത്തനങ്ങൾക്ക് എന്താണ്? ഭൗതിക ബന്ധത്തിൽ നിന്ന് മോചനം കിട്ടാനായിട്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അത് ഫലം ഉദ്ദേശിക്കാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അത് എന്തിനാ ചെയ്യുന്നത്? ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തി. അതാണ് നമ്മൾ ഇത്തരത്തിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും. അതീന്ദ്രിയമായ പ്രവർത്തനത്തിന്റെ എല്ലാത്തിന്റെ ബേസിക് കാര്യം എന്താണ്? നമുക്ക് ഇവിടെ നിന്നുള്ള മോചനം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്തു പോകുന്നത്. സത്ഭാവേ സാധുഭാവേ ച സതിത്യേതത് പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദാ പാർത്ഥയുജ്യത്തെ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സതിതി ചോപ്യത്തെ കർമ്മ ചൈവ തദർത്ഥീയം സതിത്യേവാഭിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. ഇവിടെ എന്താ പറയണത്? നിരപേക്ഷ തത്വം. ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം എന്താണ്? നിരപേക്ഷ തത്വം എന്താണ്? ഭഗവാൻ തന്നെ അല്ലെ. ഭഗവാനാണ് നിരപേക്ഷ സത്യം. സത്യം പരം ധീമഹി. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുക. നിരപേക്ഷ സത്യത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? സത്ത് എന്ന് പറയുന്നത്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? സത്ത് എന്ന് പറയാം. അപ്പൊ നിരപേക്ഷ സ്വഭാവം അനുസരിച്ച് മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞവും ദാനവും തപസ്സും എല്ലാതും ആർക്ക് വേണ്ടിയാ ചെയ്യുന്നത്? ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി, ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. നമ്മള് ഓരോ എല്ലാ പ്രവർത്തികളും നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ പ്രവർത്തികളും നമ്മൾ ചെയ്തു പോകുന്നത്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്യതേ പാർത്ഥ നച തത്പ്രേത്യ നോ ഇഹ. ഇനിയിപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞെന്താണ്?
നമ്മൾ ഭഗവാനിലെ വിശ്വാസത്തോടെ നമ്മളിപ്പോ ഈ ചെയ്യുന്നതിനെ കുറിച്ച് പറയാണ് അല്ലെ. ഈ പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ഇപ്പൊ ഇത്രയും നേരം സത്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ നമ്മൾ ഈ പറഞ്ഞ യജ്ഞവും ദാനവും തപസ്സും ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്? അസത്താണത്. ക്ഷണികങ്ങളായ ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങള് അത് ഇഹലോകത്തിലായാലും ഈ കർമ്മങ്ങള് പരലോകത്തിലായാലും നമുക്ക് എന്താണ് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. അപ്പൊ പരമപുരുഷനിൽ വിശ്വാസം ഇല്ലാതെ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും ഒക്കെ അസത്ത് എന്നാണ് പറയുന്നത്. ക്ഷണികങ്ങളായിട്ടുള്ള ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അതെങ്ങനെയാണത്? അത് നിഷ്പ്രയോജനങ്ങളാണെന്ന് പറയണം. അപ്പൊ നമ്മള് ചെയ്യുന്ന കാര്യങ്ങള് ഭഗവാനിലെ വിശ്വാസത്തോടെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ചെയ്യുന്നത് യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും അതെന്താണ്? അത് അസത്താണ്. ഇത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും നമുക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല, യാതൊരു കാര്യവുമില്ല എന്നുള്ളത് അറിയണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കൃഷ്ണാവബോധത്തോടെ ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? നമുക്ക് അതിന്റെ പ്രയോജനം കിട്ടും. അതല്ലെങ്കിൽ അതിനെ അസത്ത് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? അധ്യായം നല്ല അധ്യായിരുന്നു അല്ലെ? എളുപ്പമായിരുന്നു. അല്ലായിരുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 1 ഭഗവാനോട് അർജുൻ ചോദിക്കുന്ന ചോദ്യം എന്തായിരുന്നു? ഓരോ വ്യക്തിക്കും വിശ്വാസത്തെ വളർത്താൻ നമ്മൾ എന്ത് ഗുണം? സ്വന്തം ഭാവന അനുസരിച്ച് തങ്ങളുടെ സ്വന്തം പിന്തുടരാതെ സ്വന്തം ഭാവന അനുസരിച്ച് ആരാണോ ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? അവരിലെ എന്താണ് അവർ കാണുന്നത്? സത്വ രജസ് തമോ ഗുണങ്ങൾ എന്താണ് അവർ കാണുന്നത്? തന്നിഷ്ടത്തിന് ചെയ്യുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അവിടെ അങ്ങനെയല്ലേ ചോദിക്കുന്നത്? ശാസ്ത്രങ്ങളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്ന ആരാണോ ആരാധന ചെയ്യുന്നത് അവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് അർജുനനോട് ചോദിക്കുന്നത്. തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നത്. ശ്രദ്ധ എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? വിശ്വാസം. ശ്രദ്ധ എന്ന് വെച്ചാൽ വിശ്വാസം. ശ്ലോകം 4 എന്താ പറഞ്ഞത്? ദീർഘായുസ നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്ന സാത്വികരായ ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കുന്നു, രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. ദേവന്മാരെ മറ്റവര് രാജസം അസുരന്മാരെയും തമോ ഗുണത്തിൽപ്പെട്ടവർ ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നു. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? സാത്വിക ഗുണമുള്ളവർ. ദേവന്മാര് ഭഗവാൻ ആരാധിക്കുന്നതല്ല പറഞ്ഞത്. ദേവന്മാരെ ആരാധിക്കുന്നവര് സത്വഗുണത്തിലുള്ളവരാണ് പറഞ്ഞത്. ആരാധിക്കുന്നവരാരാണ്? ഇതിന് ഭഗവാനെ പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവര് വീഡിയോയും അതൊന്നും ഓൺ ആവുന്നില്ല. ദേവന്മാരെ ആരാധിക്കുന്നവര് സത്വഗുണത്തിലുള്ളവര്, രജോ ഗുണത്തിലുള്ളവര് ആരാധിക്കുന്നു, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നു. പറയാൻ പറ്റുന്നില്ല. ഭഗവാൻ ആരാധിക്കും? അപ്പൊ അതാണ് ചോദ്യം. ഭഗവാൻ ആരാധിക്കും? വൈഷ്ണവർ. ആരോ പറഞ്ഞു വിശുദ്ധ സത്വത്തിലുള്ളവര്. ഈ 3 ഗുണത്തിനും ഉള്ളത് വിശുദ്ധ സത്വം. അതായത് വിശുദ്ധ സത്വത്തിലുള്ള വസുദേവ അവസ്ഥ. നമ്മൾ ഏതോ അധ്യായത്തിൽ പറഞ്ഞു അത് അല്ലെ? വസുദേവ അവസ്ഥയിലുള്ളവർ അല്ലെങ്കിൽ വിശുദ്ധ സത്വത്തിലുള്ളവരാണ് ആരാധിക്കുന്നത്. സത്വഗുണത്തിലുള്ളവരെയും ബന്ധിക്കാണ് ഭൗതിക ലോകത്തില്. ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ടും ബന്ധിക്കാണ് നമ്മൾ കണ്ടു അല്ലെ? സത്വഗുണത്തിലുള്ളവരും
ബന്ധനത്തിലാണ് ഇവിടെ, സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും. അപ്പൊ അവര് ആരെ ആരാധിക്കുക? ദേവന്മാരെയാണ് ആരാധിക്കുക. നമുക്ക് സുഖ സൗകര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവരാരാണ്? വിശുദ്ധ സത്വത്തിലുള്ളവർ, ഈ 3 ഗുണങ്ങൾക്കും അതീതരായവര്, അവരാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ഇപ്പൊ ഇനി ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങള്. സത്വ രജോ തമോ സത്വഗുണത്തിലുള്ളവരുടെ ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും ഊർജ്ജസ്സും തേജസ്സും ബലവും നൽകുന്ന ഭക്ഷണങ്ങൾ. ഇനി രാജസിക സ്വഭാവത്തിലുള്ളവരാണെങ്കിലോ? കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങൾ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. തമോ ഗുണത്തിലുള്ളവര് 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതോ സ്വാദ് നഷ്ടപ്പെട്ടതോ ദുർഗന്ധമുള്ളതോ ഉച്ഛിഷ്ടം തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണം കഴിക്കുന്നതോ തമോ ഗുണത്തിൽ പെടുന്നത് കഴിക്കും. അപ്പൊ ഭക്ഷണത്തിന്റെ സ്ഥാനത്ത് നമ്മൾ ഹരേ കൃഷ്ണ, പച്ചക്കറികൾ, പാൽ, ഇതൊക്കെ സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങള്, സാത്വികർ കേട്ടോ. ഇപ്പൊ ഭക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ സ്വഭാവം, നമ്മൾ ഏത് കാറ്റഗറി ആണെന്നുള്ളത് ക്ലിയർ ആയല്ലോ എല്ലാവർക്കും, അല്ലെ? കുറച്ച് തമോഗുണം, കുറച്ച് രജോഗുണം, കുറച്ച് സത്വഗുണമുണ്ട്. 3 ഉണ്ടല്ലോ അവിടെ. ഹരേ കൃഷ്ണ. മാതാജി 3 മണിക്കൂർ കഴിയില്ലേ നമ്മൾ കഴിക്കുന്നത്? തമോഗുണത്തിൽ എരിവും പുളി വരുമ്പോൾ രജോഗുണത്തിൽ വരുന്നു. നമ്മള് ഭക്ഷണങ്ങളും മറ്റുള്ള കാര്യങ്ങളും കഴിക്കുമ്പോ സത്വഗുണത്തിൽ വരുന്നു. 3 കൊണ്ട് ആർക്കും പ്രയാസം വേണ്ട. 3 ഗുണം നമ്മളെ തന്നെയാണല്ലോ എല്ലാം. അതെ. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണം കണ്ടു നമ്മള്. ഇനി അടുത്തത് എന്താണ്? ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞങ്ങള്. യജ്ഞങ്ങൾ എന്താ പറഞ്ഞ? സത്വഗുണത്തിലുള്ള യജ്ഞം എങ്ങനെയാണ്? ഫലമുദ്ദേശിക്കാതെ കർത്തവ്യബോധത്തോടെ ചെയ്യുന്നത്, ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നതാണ് സാത്വികത്തിലുള്ളത്. ഇനി രാജസികമായിട്ടുള്ളതോ? ഭൗതികമായ പ്രയോജനങ്ങൾക്ക് വേണ്ടിട്ട് അല്ലെ, നമ്മളെ പ്രയോജനത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് രാജസികമായിട്ടുള്ള യജ്ഞം. താമസികമായിട്ടുള്ള യജ്ഞം മറ്റുള്ളവർ പറയുന്നതനുസരിക്കാതെ, ദക്ഷിണ കൊടുക്കാതെ, പ്രസാദ വിതരണം നടത്താതെ. അതായത് വിശ്വാസം ഇല്ലാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ ഒക്കെ ചെയ്യുന്ന യജ്ഞങ്ങൾ എന്താണ്? താമസികമായിട്ടുള്ള യജ്ഞം. നമ്മള് പറഞ്ഞ ചോദിച്ച് മേടിക്കണം എന്നാ പറയാ പ്രസാദം. ഭഗവാന്റെ കാരുണ്യാണ്. എവിടെ പ്രസാദം വിതരണം ചെയ്ത് കണ്ടാലും നമ്മൾ ചെന്ന് കൈനീട്ടണം. നമുക്ക് ആ പ്രസാദം കിട്ടാന്ന് വെച്ചാൽ, ഭഗവാന്റെ പ്രസാദം കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭാഗ്യ. അത് ചോദിച്ച് മേടിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ പ്രസാദം നമ്മൾ ആർക്കും കൊടുക്കാതെ നമ്മൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? അത് തമോ ഗുണത്തിലാണ് പോകുന്നത്. അങ്ങനെയാ പറയണേ, തമോ ഗുണത്തിൽ. അതുപോലെ തന്നെ ചെയ്യുന്ന വ്യക്തിക്ക് നമ്മൾ എന്ത് കൊടുക്കണം? ദക്ഷിണ കൊടുത്തിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്, അല്ലെ? എങ്കിൽ മാത്രമേ അത് പൂർണ്ണമാകുന്നുള്ളൂ. ഇതൊക്കെ ഹരേ കൃഷ്ണ. അപ്പൊ അത്തരത്തിലുള്ള യജ്ഞങ്ങൾ നമ്മൾ എന്താ പറയാം? തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് കണ്ടു. ഇനി ദാനത്തെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? 3 തരത്തിലുള്ള ദാനം. സാത്വികമായിട്ടുള്ള വാക്മയം, മാനസികം. ചോദിച്ചത് മാതാജി, ദാനത്തെ കുറിച്ച്. കർത്തവ്യബോധത്തോടെ പ്രതിഫലം കൂടാതെ ഉചിതമായ സ്ഥലത്ത് ഉചിതമായ സ്ഥലത്ത് കർത്തവ്യബോധത്തോടെ ഉചിതമായ വ്യക്തിക്ക് കിട്ടുന്നത് സാത്വികമായിട്ടുള്ള ദാനം. രാജസികോ? പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രാജസദാനം. ഉപകാരം പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനല്ല, മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരം നമ്മൾ ചെയ്യുന്നത് രണ്ടാമത്തെ രാജസികമായിട്ടുള്ള. മൂന്നാമത്തെ താമസികമായിട്ടുള്ളത് ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്നവർക്ക് ദാനവും ആദരം കൂടാതെ ആദരിക്കപ്പെടുന്നവർക്ക് ആദരവ് കൂടാതെ നൽകപ്പെടുന്ന ദാനം.
അതെ, നമ്മള് താമസം. എന്താ പറയാ, അർഹിക്കുന്ന വ്യക്തിക്ക് ആദരവ് കൂടാതെ കൊടുക്കുന്നതും, അല്ലാത്തവർക്ക് ഉചിതമല്ലാത്ത സ്ഥലത്ത് ഉചിതമല്ലാത്ത കാലത്ത് എന്താണ് മറ്റു അനർഹരായ വ്യക്തികൾക്ക് എന്താ പറഞ്ഞിരിക്കുന്ന വീട് ആദരം കൂടാതെ അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ ആദരവ് കൂടാതെയോ അവജ്ഞയോട് ആദരവില്ലാതെ അവജ്ഞയോടുകൂടിയോ. അവജ്ഞയോടുകൂടി കൊടുക്കുന്നു. അർഹതയില്ല. താമസം. താമസം എന്ന് പറയും. അനർഹരായവർക്ക് നൽകുന്ന ദാനം എന്താണ്? താമസികമായിട്ടുള്ള ദാനം. താമസികമായ ദാനം. താമസിക ദാനം. പിന്നെ ഇനി തപസ്സിനെ കുറിച്ച് എന്താ പറയണത്? മൂന്ന് തരം തപസ് മൂന്ന് വിധത്തില്: ശാരീരികം, വാഗ്മയം, മാനസികം. ആ തപസ് ശാരീരികം സ്വഭാവത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമാവും അല്ലെ? അതായത് നമ്മൾ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുകയാണെങ്കിൽ അത് എങ്ങനെയുള്ളതായിരിക്കും? ആ തപസ് സാത്വികമാണെന്ന് പറഞ്ഞു. സാത്വികമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തത് രാജസികം. പറയുന്ന കാര്യങ്ങൾ സത്യമായിരിക്കും. ഹിതകരമായിരിക്കും. അഹങ്കാരം കൊണ്ടൊക്കെ ചെയ്യുന്ന തപസ് രാജസികമാണെന്ന് പറഞ്ഞാൽ അത് ക്ഷണികമായിരിക്കും. മൂന്നാമത്തത് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്വയം പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തപസ്സുകളാണ് താമസികമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞു നമ്മള്, അല്ലെ? പിന്നെ 3 തരം തപസ് നമ്മൾ പറഞ്ഞു: ശാരീരികം, മാനസികം, വാഗ്മയം. അടുത്തത് ഓം തത്സത്ത് എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? സമർപ്പിച്ചുകൊണ്ട് പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വാക്കാണ് ഓം. ഓം എന്ന് പറഞ്ഞാൽ ഭഗവാൻ, തത് എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയമായത്, സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതമല്ലാത്ത. എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. തൃപ്തിക്ക് വേണ്ടി ഒരു 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്നറിയപ്പെടുന്നു. ക്ഷണിതങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും പ്രയോജനം ലഭിക്കില്ല. അതെ, അപ്പൊ ഇത്തരം കാര്യങ്ങൾ, ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ഭഗവാനിലെ വിശ്വാസം ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ നമുക്ക് എന്ത് പറയാം? പറയപ്പെടുന്നത്. ഏത് ലോകത്തായാലും നമുക്ക് എന്താണ്? അതൊരു പ്രയോജനം ഉണ്ടാവില്ല. ചെയ്യുന്നോണ്ട്